പ്രഭാതകാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഇന്ന് രാവിലെ ദൈവവചനം ധ്യാനിച്ച് നമ്മളുടെ പൽക്കാലം നമുക്ക് ബലപ്പെടാം, ദൈവകാര്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കാം. സദൃശ്യവാക്യങ്ങൾ 16:18. നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നത ഭാവം. നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നത ഭാവം. ഒരു ദൈവ പൈതല് എപ്പോഴും ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ്ത്താണിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എപ്പോഴും താഴ്മയും വിനയവും. യേശു കർത്താവ് തന്നെ താഴ്മയ്ക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അവൻ കഴുതപ്പുറത്ത് കയറി യെരുശലേമിൽ വന്നത്, അവൻ ഉന്നതം വെടിഞ്ഞ് ഈ ഭൂമിയിൽ വന്ന് മഹിമ മുഴുവൻ വെടിഞ്ഞ് ദൈവത്തോടുള്ള സാദൃശ്യം മുഴുവൻ പിടിക്കാതെ അവൻ താഴ്മയുള്ളവനായി ഭൂമിയിൽ വന്നത്. ദൈവ മക്കൾ നിശ്ചയമായിട്ടും ആ വിനയവും താഴ്മയുള്ളവരായിരിക്കണം. ഏത് പദവിയിൽ എത്തിച്ചേർന്നാലും, ഏത് ഉന്നതിയിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാലും, ഏത് സ്ഥാനമാനങ്ങൾ ലഭിച്ചാലും, ഏത് അംഗീകാരം ലഭിച്ചാലും, ദൈവ മക്കൾ എപ്പോഴും താഴ്മയുള്ളവരായിരിക്കണം. ഇവിടെ പറയുന്നത് പലരെ നമുക്ക് കാണാൻ സാധിക്കും. ഈ നമ്മുടെ ലോകയാത്രയിൽ അഹങ്കാരികളായിരിക്കുന്ന മനുഷ്യരെ, സ്വയം പുകഴ്ത്തുന്നവരെ, ഗർവികളായിരിക്കുന്നവരെ, ഉന്നത ഭാവമുള്ളവരെയൊക്കെയും നമ്മളുടെ സമൂഹത്തിൽ നമ്മുടെ മധ്യത്തിൽ കാണാൻ സാധിക്കും. ആത്മീയ ഗോളത്തിൽ പോലും ഇങ്ങനെയുള്ളത് കാണുവാൻ സാധിക്കും. ഒരു രോഗശാന്തി ശുശ്രൂഷയിൽ ഒരു ദൈവം ഒരു അത്ഭുതം ചെയ്താൽ ആ അത്ഭുതം തൻ്റേതെന്ന് അവകാശപ്പെടുന്ന അനേകരെ നമുക്കിന്ന് കാണുവാൻ സാധിക്കും. ഞാൻ ചെയ്തു തന്നെത്താൻ ഉയർത്തുന്നതിനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നതിനെല്ലാം ഉയർത്തപ്പെടുമെന്ന് കർത്താവ് നമ്മെ ഓർപ്പിച്ചത് വെറുതെയല്ല. ഇവിടെ പറയുന്നു ഈ ഗർവത്തിൻ്റെയൊക്കെ ഫലം, പരിണിത ഫലം എന്തായിരിക്കുമെന്ന്. ഗർവികളിൽ അവർക്ക് നാശത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ആ ഗർവം എന്ന് പറയുന്നത്. വീണ്ടും ഉന്നത ഭാവത്തോടെ ഇരിക്കുന്നവർക്ക് വീഴ്ച എപ്പോൾ സംഭവിച്ചു എന്ന് പറഞ്ഞാലും മതി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ആരായാലും എങ്ങനെയുള്ളവരായാലും ഉന്നത ഭാവം വെടിഞ്ഞ്, ഗർവം വെടിഞ്ഞ് കർത്താവിൻ്റെ കരത്തിൽ താണിരുന്നാൽ അവൻ തക്ക സമയത്ത് നമ്മെ ഉയർത്തും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, തക്ക സമയത്ത് ഞങ്ങളെ ഉയർത്തുന്ന ഞങ്ങളുടെ സ്നേഹത്തിനായിട്ട് സ്തോത്രം. ഗർവവും ഉന്നത ഭാവവും ഞങ്ങൾ നീക്കിക്കളയണമേ. ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. അങ്ങയുടെ ഭാവം തന്നെ ഞങ്ങളിൽ ഉണ്ടാകുവാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഗോഡ് ബ്ലെസ് യു. വീണ്ടും കൂടി വരാം. തിരുരക്തത്താൽ നാം മുദ്രയിടപ്പെട്ടിരിക്കുകയാൽ സ്തോത്രം. ഹല്ലേലൂയ്യ.